ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരുവതി വാചാലം പദം ലംഘയതേ ഗിരിം. യസ്കൃവാദമഹം താരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിരാകൃതപ്രദായിനെ ഗൗരവദാതാമതായ നഗരഗ്രാമതാരിണെ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണെ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ശ്രീകൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് 29ാമത്തെ ശ്ലോകമാണ് പഠിച്ചുകൊണ്ടിരുന്നത് അല്ലെ? ഒരാള് വായിച്ചോളൂ, ശ്ലോകം വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വേദ കശ്ചിത് ഭഗവംസി ചികീർഷിതം തവേഹമാന്യസ്യ നൃണാം വിഡംബനം നയസ്യ കശ്ചിത് വേദോസ്തി ഹർഹിചേത് ദ്വേഷ്യശ്ച യസ്മിൻ വിഷമാമതിർനൃണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ വിവർത്തനം മാതാജി വായിച്ചെന്ന് തോന്നുന്നല്ലേ? വിവർത്തനം വായിച്ചു മാതാജി. അപ്പൊ ഇവിടെ നമ്മൾ ഇതില് പറയുന്നത് ഭഗവാനെ എല്ലാവരും തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ ചിലരടുത്ത് പ്രത്യേകിച്ച് മമത കാണിക്കുന്നു എന്നൊരു തെറ്റിദ്ധാരണ എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത്. അപ്പൊ ആർക്കും ഭഗവാന്റെ ശരിയായിട്ടുള്ള ഉദ്ദേശത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ലീലകളെ എല്ലാവരും തെറ്റായിട്ട് ധരിക്കുന്നു. ഭഗവാൻ ഒരു മനുഷ്യരൂപത്തിൽ എത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹം അതീന്ദ്രിയനാണെന്നും ജനിക്കാത്ത ആളാണെന്നും ഒക്കെ ഉള്ളത് സാധാരണക്കാർക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇതില് ഭഗവാൻ ആരോടും പ്രത്യേകിച്ച് മമതയുമില്ല, ആരോടും ശത്രുതയുമില്ല. ആ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എല്ലായ്പ്പോഴും ഭഗവാൻ എന്താണ്? ആരോടും കൂറ് കാണിക്കാത്തതായിട്ട് കാണുന്നു. പക്ഷെ ഭക്തന്മാരോട് ഒരു ചായ്വ് എപ്പോഴും ഉണ്ടായിരിക്കും അല്ലെ? ഏതുപോലെയാണ് ചെറിയ കുഞ്ഞിനോട് മാതാപിതാക്കൾക്ക് ഒരു സ്നേഹം കൂടുതൽ കാണും അല്ലെ, വാത്സല്യം. അതേപോലെയാണ് ഭക്തരോട് ഭഗവാൻ ഒരു കൂറ് പ്രത്യേകിച്ചുണ്ടായിരിക്കും. അല്ലാതെ എല്ലാവരോടും, അത് ഏത് ജീവജാലമായാലും ഏത് തരത്തിലുള്ള മനുഷ്യനായാലും ഭഗവാന് ഒരേപോലെയാണ് എന്നതാണ് ഇതില് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തില് വരിക. ഞാൻ അതിന്റെ ഒരു സമ്മറി പറഞ്ഞതാണ്. നമുക്കിപ്പോ പെട്ടെന്ന് വായിച്ചു പോകാമല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇപ്പൊ വിവർത്തനം. ഭാവാർത്ഥം ശീല പ്രഭുപാദർക്ക് ജയ്. വിവർത്തനം. അല്ലയോ ഭഗവാനെ, മാനുഷികമായി കാണപ്പെടുന്നവയും അത്യധികം തെറ്റിദ്ധാരണ ഉളവാക്കുന്നവയുമായ അങ്ങയുടെ അതീന്ദ്രിയ ലീലകളെ ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതാണ് പ്രധാനം. ഭഗവാൻ മനുഷ്യരൂപത്തിൽ വന്നതുകൊണ്ട് ആർക്കും ഭഗവാന് അതീന്ദ്രിയനാണെന്നുള്ളതും അതീന്ദ്രിയ ലീലകളെ തെറ്റിദ്ധാരണ ഇല്ലാതെ മനസ്സിലാക്കാനും സാധിക്കില്ല. അങ്ങയുടെ പ്രീതിക്കോ ദോഷത്തിന് പ്രത്യേകമായി ആരും തന്നെ ഹേതുവായില്ല. അങ്ങ് പക്ഷഭേദം
കാട്ടുന്നുവെന്ന് ജനങ്ങളുടെ സങ്കല്പം മാത്രമാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും ഇമ്പാർഷ്യലാണ്, ആരോടും പാർഷ്യാലിറ്റി ഇല്ല. പക്ഷെ നമ്മൾ വിചാരിക്കും ഭഗവാന് പാർഷ്യാലിറ്റി ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലും നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഓ അയാൾ ഇത്രയും ദുഷ്ടത്തനം ഉണ്ടെങ്കിലും അയാൾ നല്ല സുഖിച്ച് വസിക്കുന്നു. ഞാൻ എപ്പോഴും ഭഗവാനെ വിളിച്ചിട്ടും ഭഗവാൻ നമുക്ക് ദുരിതങ്ങളെ തരുന്നുള്ളൂ, അല്ലെ? എനിക്ക് ദുരിതങ്ങളെ തരുന്നുള്ളൂ എന്ന് പലരും പറയും, അല്ലെ? പക്ഷെ അതൊക്കെ ഭഗവാന്റെ ഓരോ പരീക്ഷണങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലങ്ങളായിരിക്കും. അത് പക്ഷെ നമ്മൾ മനസ്സിലാക്കത്തില്ല. എല്ലായ്പ്പോഴും ഭഗവാനെ പഴി പറയാനാണ് എല്ലാവർക്കും താല്പര്യം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയം. പതിതാത്മാക്കൾക്ക് മേൽ ഭഗവത് കൃപ തുല്യമായി വിതരണം ചെയ്തിരിക്കുന്നു എന്ന് വെച്ചാൽ ആർക്കും പാർഷ്യാലിറ്റി ഇല്ലാതെ എല്ലാവരോടും ഭഗവാൻ എന്തുണ്ട്? കൃപയുണ്ട്. ഭഗവാന് സവിശേഷ വൈര്യമുള്ളവരായി ആരും തന്നെ ഇല്ല. ഇപ്പൊ അസുരന്മാരാണെങ്കിലും ശത്രുക്കളാണെങ്കിലും രാവണനാണെങ്കിലും കംസനാണെങ്കിലും എല്ലാവരോടും ഭഗവാൻ ഒരേ അപ്രോച്ച് തന്നെയാണ്, അല്ലെ? പക്ഷെ അവര് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അവർക്ക് കിട്ടുന്നു എന്ന് മാത്രം. പരമദിവ്യോത്തമ പുരുഷനെ മനുഷ്യനായി സങ്കല്പിക്കുന്നത് തന്നെ തെറ്റായ ധാരണയാണ്. മനുഷ്യരൂപം എന്ന് വെച്ചിട്ട് മനുഷ്യനല്ല. മനുഷ്യരുടേതിന് സമാനമായ ഭഗവാന്റെ ലീലകൾ കാണപ്പെടുന്നുവെങ്കിൽ അവ യഥാർത്ഥത്തിൽ ഭൗതിക മാലിന്യങ്ങളുടെ ഏതൊരു കലർപ്പുമില്ലാത്ത അതീന്ദ്രിയ ലീലകളാകുന്നു. ഇപ്പൊ ഗോപികമാരോടുള്ള രാസലീലയൊക്കെ അതീന്ദ്രിയ തലത്തിലാണ്. അവർക്ക് ലൗകികമായിട്ടുള്ള ഒരു ചിന്തയും ഇല്ല. കാമുകന്മാരെ പോലെ തോന്നുമെങ്കിലും വാസ്തവത്തിൽ അവരും ആര് തന്നെയാണ്? അതീന്ദ്രിയ തലത്തിലാണ്. ഭൗതികമായിട്ടുള്ള ചിന്തകളൊന്നും ഗോപികമാർക്ക് ഇല്ല. അതാണ് അതീന്ദ്രിയ ലീലകൾ എന്ന് പറയുന്നത്. തന്റെ ശുദ്ധ ഭക്തരോട് പക്ഷപാതമുള്ളവനായി ഭഗവാൻ അറിയപ്പെടുന്ന എന്നതിൽ സന്ദേഹമില്ല. അപ്പൊ എന്താണ്? കൂറ് ആരോടുണ്ട്? ഭക്തരോട് കൂറുണ്ട്. എന്നാൽ പരമാർത്ഥത്തിൽ ഇതവിടെ ഒരു ഉപമ പറഞ്ഞിരിക്കുകയാണ്. സൂര്യൻ എത്രത്തോളം ആരോടും ഒരിക്കലും പക്ഷപാതം കാട്ടുന്നില്ലയോ അതേപോലെ ഭഗവാൻ ഒരിക്കലും പക്ഷപാതിയല്ല. സൂര്യരശ്മികളെ ഫലപ്രദമായി വിനിയോഗിക്കുക കല്ലുകൾ പോലും ചിലപ്പോൾ മൂല്യമുള്ളവയായി തീരുന്നു. ഇപ്പൊ നമ്മൾ ഒരു സൺസ്റ്റോൺ എന്ന് പറയല്ലേ, സൺസ്റ്റോൺ. അപ്പൊ കല്ല് സൺസ്റ്റോൺ എന്നാണ്. അപ്പൊ ആ സൺസ്റ്റോൺ ഒക്കെ എന്താണ്? യഥാർത്ഥത്തിൽ അത് സൂര്യന്റെ പ്രകാശം വിനിയോഗിക്കുന്നത് കൊണ്ടാണ് അതിന് ഏത് പേരിൽ വരുന്നത്? സൺസ്റ്റോൺ. നമ്മൾ പല പല സ്റ്റോണുകൾ നമ്മൾ എന്താണ് ഭാഗ്യം പരീക്ഷിക്കുന്നതിനായിട്ട് നമ്മൾ മോതിരവും മാലയും കമ്മലും ഒക്കെ ആയിട്ട് പെൻഡന്റ് ഒക്കെ ആയിട്ട് ഇടുന്നുണ്ട്, അല്ലേ? അപ്പൊ അതൊക്കെ എന്താണ്? നമ്മുടെ ഭാഗ്യം നോക്കണം. അതേപോലെയുള്ള ഒന്നാണ് ഈ സൺസ്റ്റോൺ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? സൂര്യപ്രകാശം, നമ്മൾ സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് വൈറ്റമിൻ ഡി കിട്ടും. നമ്മൾ വാതിലൊക്കെ അടച്ച് ഉള്ളിലിരുന്ന ഉള്ളിലും പ്രകാശം കയറത്തില്ല, നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുകയില്ല. വീടിനകം മുഴുവൻ മാലിന്യമായിരിക്കും, അണുക്കൾ കൊണ്ട് നിറയുകയും ചെയ്യും, അല്ലേ? അപ്പൊ പലരും അങ്ങനെയാണ്, ജനലും വാതിലുകളൊന്നും തുറന്നിടത്തില്ല. പിന്നെ നമ്മൾ കഴിയുന്നത് പുറത്തിറങ്ങത്തുമില്ല, അല്ലെ? എന്നിട്ട് നമ്മൾ വൈറ്റമിൻ ഡി ഗുളിക വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യും. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ സൂര്യന്റെ ഗുണങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാതെ സൂര്യരശ്മി ഏൽക്കാതെ നമ്മൾ അടച്ചു മൂടിയിരിക്കുകയാണ് ചെയ്യുന്നത്. അത് ആരുടെ കുറ്റമല്ല? സൂര്യന്റെ കുറ്റമല്ല, നമ്മുടെ കുറ്റമാണ്, അല്ലേ? നമ്മൾ അതിനെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനനുസരിച്ചായിരിക്കും നമുക്ക് സൂര്യരശ്മിയുടെ ഫലം കിട്ടുന്നത്. അതേപോലെ തന്നെ ഭഗവാനെ എങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു. ഭഗവാനോട് നമുക്ക് ഭക്തിയുണ്ട് എങ്കില് ഭഗവാൻ നമ്മളോട് കൂടുതൽ ചായ്വ് കാണിക്കും, അല്ലെ? ഭക്തരായതുകൊണ്ട്. അല്ലെങ്കിൽ ഭഗവാന് സൂര്യനെ പോലെ തന്നെ എല്ലായിടത്തും പ്രകാശം നൽകുന്നത് പോലെ ഭഗവാൻ എല്ലാവരോടും ഒരേപോലെ കാരുണ്യം കാണിക്കും. അപ്പൊ എന്താണ്? ഇവിടെ കല്ലുകളുടെ കാര്യം പറഞ്ഞു. അതേസമയം വേണ്ടുവോളം സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ തന്നെ ഒരു അന്ധന് സൂര്യനെ ദർശിക്കാൻ സാധ്യമല്ല. അപ്പൊ അദ്ദേഹത്തിന് എന്താണ്? സൂര്യപ്രകാശത്തിന്റെ ഗുണം അറിയാൻ പറ്റുന്നില്ല, അല്ലെ? വെളിച്ചം തരുന്നു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് അന്ധന്, കണ്ണ് കണ്ടുകൂടാത്ത ആളിന് സാധിക്കുന്നില്ല. അന്ധകാരവും പ്രകാശവും വിപരീത ആശയങ്ങളാണ്. പക്ഷേ ഇതിനാൽ സൂര്യൻ തന്റെ രശ്മികൾ വിതരണം ചെയ്യുന്നതിൽ പക്ഷപാതം കാട്ടുന്നു എന്ന് അർത്ഥമാക്കുന്നില്ല. അപ്പൊ സൂര്യപ്രകാശം കയറാത്ത ടണല് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഒക്കെ എന്താണ്? ഇരുട്ടായിരിക്കും. അത് സൂര്യന്റെ കുഴപ്പമായിട്ടല്ല പറയുന്നത്. അത് അങ്ങനെ കണക്കാക്കാൻ നമുക്ക് പറ്റത്തില്ല. സൂര്യൻ എല്ലായിടത്തും ഒരേപോലെ സൂര്യരശ്മി വിതരണം ചെയ്യുന്നു. സൂര്യരശ്മികൾ ഏവർക്കും സമമായി വിന്യസിക്കപ്പെടുന്നു. എല്ലാവർക്കും ഒരേപോലെയാണ് സൂര്യരശ്മി വിതരണം ചെയ്യുന്നത്. എന്നാൽ അത് സംഭരിക്കപ്പെടുന്നവയുടെ ഗ്രഹണ ശക്തിക്ക് അന്തരമുണ്ട്. ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളിപ്പോ ഭഗവാന്റെ ഭക്തരായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുകയും നാമം ചൊല്ലുകയും പൂജ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു, അല്ലേ?
പക്ഷെ എന്താണ് നിരീശ്വരവാദിയായ ആൾ അത് ചെയ്യുന്നില്ല. അപ്പൊ എന്താണ്, സൂര്യരശ്മി എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതേപോലെ തന്നെ ഭഗവാനെയും നമുക്ക് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ ഭഗവാന്റെ കാരുണ്യം നമുക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഭഗവാന്റെ സവിശേഷമായ കരുണ പ്രാപ്തമാക്കാനുള്ള മുഖസ്തുതിയാണ് ഭക്തിയുത സേവനമെന്ന് മൂഢന്മാർ വിചാരിക്കുന്നു. നമ്മൾ ചെയ്യുന്നതല്ല, നമ്മളെല്ലാവരും കളിയാക്കല്ലേ, എപ്പോഴും നാമം ജപിക്കുന്നു, ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കുക, എന്തെങ്കിലും നേടാനായിരിക്കും, ഇപ്പൊ സ്വർഗത്തിൽ പോകാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നു. പക്ഷെ മൂഢന്മാർക്ക് അറിയില്ല, സ്വർഗം എന്ന് പറയുന്നത് ഭൗതിക ലോകം പോലെയുള്ള ഒരു ഭൂമി പോലുള്ള ഒരു ഭൗതിക ലോകം തന്നെയാണെന്ന് ആർക്ക് മനസ്സിലാകുന്നില്ല? മൂഢന്മാർക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ നമുക്കറിയാം സ്വർഗത്തിലല്ല നമുക്ക് പോകേണ്ടത്, ഭഗവത്ധാമത്തിലാണ് പോകേണ്ടതെന്ന് നമുക്കറിയാം. അപ്പൊ നമുക്ക് തന്നെ ധാരാളം അനുഭവങ്ങളുണ്ട്. ഓരോരുത്തരും നമ്മളെ കളിയാക്കുമ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് അവരുടെ വിദ്യത്വം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ്. അപ്പൊ ഭഗവാന്റെ കൃപ അവർക്ക് ലഭിക്കുന്നില്ല, പക്ഷെ നമുക്ക് ലഭിക്കും. ആകയാൽ സമ്പൂർണ്ണ ഭഗവത് കൃപയും അവർക്ക് ലഭ്യമാണ്. ആർക്ക്? ശുദ്ധ ഭക്തർ ഭഗവാന് സേവനം സമർപ്പിക്കുന്നത് ഏതിനു വേണ്ടിയില്ല? എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടല്ല ഇവിടെ പറയുന്നു. വാസ്തവത്തിൽ ഭഗവാന്റെ അതീന്ദ്ര പ്രേമയുത സേവനത്തിൽ വ്യാപൃതരായ ശുദ്ധ ഭക്തർ ഒരു കച്ചവട സമൂഹമല്ല. നമ്മളെല്ലാം വോളണ്ടറി ആയിട്ടാണ് ചെയ്യുന്നത് അല്ലേ? നമ്മളെല്ലാം സേവ ചെയ്യുന്നതൊക്കെ വോളണ്ടറി സർവീസാണ്, കച്ചവടമല്ല. വാണിജ്യശാലകൾ എന്തെങ്കിലും മൂല്യത്തിന് പകരമായ സേവനങ്ങൾ കൈമാറ്റം ചെയ്യുന്നു. അവർക്ക് എന്ത് വേണം? ലാഭം കിട്ടണം. ഇത് ലാഭത്തിന്റെ പ്രശ്നമേ വരുന്നില്ല. ഭഗവാന് നമ്മൾ സേവ ചെയ്യുക മാത്രം വേണം. ശുദ്ധ ഭക്തർ ഭഗവാന് സേവനം സമർപ്പിക്കുന്നത് അത്തരം കൈമാറ്റത്തിനല്ല, എന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ടല്ല. നമ്മൾ പറയും ശുദ്ധ ഭക്തർ മോശം പോലും ആഗ്രഹിക്കത്തില്ല എന്നാണ്. ആകയാൽ സമ്പൂർണ്ണ ഭഗവത് കൃപയും അവർക്ക് ലഭ്യമാണ്, ശുദ്ധ ഭക്തർക്ക് ലഭിക്കുന്നു. ഒരു പ്രത്യേക ഉദ്ദേശ സാധ്യത്തിനായി പീഡിതരും ആവശ്യക്കാരും ജിജ്ഞാസുകളും ചിന്തകന്മാരും ഭഗവാനുമായി താത്കാലിക ബന്ധം സ്ഥാപിക്കുന്നു. നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ച 4 കൂട്ടര് ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നല്ലേ പറഞ്ഞു അല്ലേ? ആർഥർ ആരൊക്കെയാണ്? ആർഥർ, പിന്നെ ഏതാണ്? ധനമോഹികള്, ജിജ്ഞാസു, ജ്ഞാനി അല്ലെ? അപ്പൊ അങ്ങനെ 4 പേര് ആഗ്രഹിക്കുക. അവര് ശുദ്ധ ഭക്തരല്ല, എന്നാലും ഭക്തരാണ്, ശുദ്ധ ഭക്തരാകുന്നില്ല. അപ്പൊ അവർക്ക് എല്ലാം കൊടുക്കും. നമ്മൾ ഉദാഹരണമൊക്കെ പഠിച്ചു, ഗജേന്ദ്രൻ തുടങ്ങിയവരുടെയൊക്കെ ഉദാഹരണങ്ങളൊക്കെ ഓരോന്നിനും നമ്മൾ പഠിച്ചു, കുമാരന്മാര് അല്ലെ? അപ്പൊ അവരെല്ലാം എന്താണ്? ഇതിലെ പെടുന്നവരാണ്, ഭഗവാന്റെ ഭക്തരാണ്, ശുദ്ധ ഭക്തരല്ല, ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരാണ്. ഭഗവാനുമായി താത്കാലിക ബന്ധം അവർ സ്ഥാപിക്കുന്നു. ഉദ്ദേശം നിറവേറ്റി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭഗവാനുമായി ഏതൊരു ബന്ധവും ഉണ്ടാകുന്നില്ല. ഈ പറഞ്ഞ ഏതാണ് കുമാരന്മാർ, അവരൊക്കെ വ്യത്യസ്തമായിട്ടുള്ളവരാണ് അല്ലെ? സാധാരണക്കാരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അവരെന്താണ്? എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി അമ്പലത്തിൽ പോകുന്നു, പൂജകൾ നടത്തുന്നു, അല്ലെങ്കിൽ നാമം ജപിക്കുന്നു. കാര്യം കഴിഞ്ഞാൽ എന്താണ്? കാര്യം കഴിവോളം എന്താണ്? നാരായണ നാരായണ. കാര്യം കഴിഞ്ഞാൽ പൂരായണ പൂരായണ നമ്മൾ ചൊല്ല് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അതേപോലെയാണ് സാധാരണ ഭൗതികവാദികൾ എന്നാണ് ഇവിടെ പറയുന്നത്. പീഡിതനായ ഒരു ധാർമ്മികനാണെങ്കിൽ ക്ലേശശമനത്തിനായി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ആർത്തർ അല്ലെ? ദുഃഖിതർ. അപ്പൊ അതെന്താ? ദുഃഖം ശമിക്കാനായിട്ട്. എന്നാൽ അധികം പേരും ക്ലേശം വിമുക്തി നേടിയ ഉടൻ ഭഗവാനുമായി ഏതെങ്കിലും വിധം ബന്ധം നിലനിർത്തുന്നതിൽ ഏതൊരു ശ്രദ്ധയും കാട്ടുന്നില്ല. അപ്പൊ അവരപ്പോഴേ ഗുഡ് ബൈ പറയുന്നു. അടുത്ത പ്രശ്നം വരുമ്പോഴായിരിക്കും ഭഗവാനെ പിന്നെ സ്മരിക്കുന്നത് അല്ലെ? ഭഗവത് കൃപ അയാൾക്കായി വിമൃതമാക്കപ്പെട്ടിരിക്കുന്നു എങ്കിൽ തന്നെ അത് സ്വീകരിക്കുന്നതിന് അയാൾ വിമുഖത കാട്ടുന്നു. അപ്പൊ അദ്ദേഹത്തിന് എന്ത് കിട്ടാം? ഭഗവത് കൃപ കിട്ടാനായിട്ട് ഭഗവാൻ കൊടുക്കാൻ തയ്യാറായിട്ടിരിക്കുന്നു. പക്ഷെ അയാൾക്ക് വാങ്ങാനായിട്ട് എന്താണ്? വിമുഖത എന്ന് വെച്ചാൽ താല്പര്യമില്ലായ്മ. ഒരു ശുദ്ധ ഭക്തനും മിശ്രഭക്തനും തമ്മിലുള്ള അന്തരമാണിത്. മിശ്രഭക്തൻ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ? പല യോഗകളും ചെയ്യുന്ന അല്ലെ? ഭക്തി അതിൽ 2ാം ഘടകമായിട്ടേ വരുന്നുള്ളൂ. കർമ്മങ്ങളും അല്ലെങ്കിൽ ആവശ്യങ്ങളൊക്കെ പ്രധാനമായിട്ട് വരും. ഭക്തി അതിൽ 2ാം ഇതായിട്ട് വരും. അതാണ് മിശ്രഭക്തർ എന്ന് പറയുന്നത്. അതേസമയം ശുദ്ധഭക്തൻ ഏത് മാത്രമേ കാണൂ? ഭക്തിയോഗം മാത്രമേ കാണൂ. മറ്റത് പല യോഗകളും അതിന്റെ കൂടെ ഭക്തിയോഗ എന്നുള്ളതാണ് മിശ്രഭക്തി എന്ന് പറയുന്നത്. ഭഗവത് സേവനത്തിന് പൂർണ്ണമായും എതിരായവർ കടും അന്ധകാരത്തിലാണെന്ന് പരിഗണിക്കപ്പെടുന്നു. അപ്പൊ എന്താണ്? നമ്മൾ ഈശോപനിഷത്തിലൊക്കെ ഇത് പഠിച്ചതാണ് അല്ലെ? അപ്പൊ എന്താണ്? ഭഗവാന് സേവനം ചെയ്യാനായിട്ട് ശ്രമിക്കാത്തവരെന്താണ്?
അജ്ഞരായിട്ട്, അന്ധകാരം എന്ന് പറയുമ്പോൾ ഇരുട്ടെന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്ന അജ്ഞതയില് അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലാത്തവരായിട്ട് മാറുന്നു. ഭഗവാനെ കുറിച്ച് അറിഞ്ഞാലേ ഭഗവാന് സേവ ചെയ്യാനൊക്കെ പറ്റുമല്ലേ. അപ്പൊ അത് അവർക്ക് സാധ്യമാകുന്നില്ല. ആവശ്യമായ സമയത്ത് മാത്രം ഭഗവത് കാരുണ്യം കാംക്ഷിക്കുന്നവർ ഭഗവത് കൃപയുടെ ഭാഗിക സ്വീകർത്താക്കളായി മാറുന്നു. അപ്പം എന്താണ്, നാം ഭഗവാൻ എപ്പോഴാണെങ്കിലും ആര് വിളിച്ചാലും എത്തുന്ന ആളാണ് അല്ലെ. ഭഗവാൻ ഒരു സുഹൃത്തിനെ പോലെയാണ്, പിതാവിന്റെ സ്ഥാനത്താണ്. മക്കൾ തെറ്റായ മാർഗത്തിലൂടെ പോയാലും ആർക്കാ പിതാവിന് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല അല്ലെ. അതേപോലെ തന്നെ ഭഗവാൻ ആവശ്യത്തിൽ വിളിക്കുമ്പം ഭഗവാൻ അപ്പോഴും ഓടിയെത്തും. ഭഗവാനെ മറന്നാലും ഭഗവാൻ മറക്കത്തില്ല. ആരെ പോലെ, രാമളനൊക്കെ പോലെ അല്ലെ. പക്ഷെ ഇവരെല്ലാം മറന്നു പോകുന്നു എന്നാണ് പറയുന്നത് മിശ്രഭക്തർ പ്രത്യേകിച്ച്. എന്നാൽ 100% ഭഗവത് സേവനത്തിൽ നിരതരായവർ സമ്പൂർണ്ണ ഭഗവത് കൃപയുടെ സ്വീകർത്താക്കളാണ്. അപ്പൊ അവർക്ക് എപ്പോഴും ഭഗവാന്റെ കൃപ ഉണ്ടായിരിക്കും. മറ്റതെന്താണ്, ആവശ്യപ്പെടുമ്പോൾ മാത്രം ഭഗവാൻ കൃപ കാണിക്കുന്നു, അല്ലാത്തപ്പോ കൃപ കിട്ടുന്നില്ല എന്നാണ്. ഭഗവത് കൃപ ലഭിക്കുന്നതിൽ ഇത്തരം അസമത്വം സ്വീകർത്താവിനെ അപേക്ഷിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പൊ എന്താണ്, നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭഗവാൻ നമ്മളോട് കൃപ കാണിക്കും. നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ ഭഗവാന്റെ കൃപ ചെയ്യാനായിട്ട് ഭഗവാന് സാധിക്കാതെ വരുന്നു, ഭഗവാൻ സന്നദ്ധനാണെങ്കിൽ പോലെ. അപ്പൊ നമ്മളെ അപേക്ഷിച്ചായിരിക്കും നമ്മൾ ഏത് തരത്തിൽ ഭഗവാനെ ഇത് കാണുന്നു അല്ലെ, വിളിക്കുന്നു എന്നതിനനുസരിച്ചാണ് ഭഗവാന്റെ കൃപ ഉണ്ടാകുന്നത്. അല്ലാതെ സർവകാരുണ്യവാനായ ഭഗവാന്റെ പക്ഷപാതമല്ല അതിന് നിദാനം. അപ്പൊ ഭഗവാൻ ഒരിക്കലും പക്ഷപാതം കാണിക്കുന്നില്ല. നമ്മൾ വിളിച്ചാൽ ഭഗവാൻ വരും, വിളിച്ചില്ലേ വരത്തില്ല. എപ്പോഴും വിളിക്കുന്നവരോടൊപ്പം ഭഗവാൻ എപ്പോഴും ഉണ്ടാകും. ഈ ഭൗതിക ലോകത്തിൽ ഭഗവാൻ തന്റെ സമ്പൂർണമായ കരുണാശക്തിയാൽ അവതരിക്കുമ്പോൾ ഒരു മനുഷ്യൻ എന്ന പോലെ നടിക്കുന്നു. അപ്പൊ ഇരു കൈകളുള്ള ഒരു മനുഷ്യനായിട്ട് മനുഷ്യരൂപത്തിലാണ് ഭഗവാൻ വന്നത്. അപ്പൊ എന്താണ്, മനുഷ്യനെന്ന് അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും ഇത് ഭഗവാനാണ് എന്നത്. വിതുരരെ പോലെ പാണ്ഡവരെ പോലെ ഉള്ളവർക്കൊക്കെ മനസ്സിലാകും, അല്ലാത്തവർക്കൊന്നും മനസ്സിലാകത്തില്ല. കരുണാശക്തിയാൽ എന്നാണ് ഇവിടെ പറഞ്ഞത്. ഭഗവാൻ നമ്മളോട് കൃപ കാണിച്ചാണ് ഇവിടെ അവതരിക്കുന്നത്. അപ്പൊ അതിന് പല പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഓരോരുത്തരും ഓരോ കാരണം പറയുന്നു. അതാണ് ഇനി അടുത്ത് പറയാൻ പോകുന്നത്. പലരും പലതരത്തിൽ ഭഗവാന്റെ പ്രത്യക്ഷമാകുന്നതിനെ അവതരിക്കുന്നതിനെ കാണുന്നു എന്നാണ്. എന്നാൽ അത് അതാണ് അതിനാൽ ഭഗവാൻ തന്റെ ഭക്തരോട് മാത്രം പക്ഷപാതമുള്ളവനായി കാണപ്പെടുന്നു. മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിൽ എന്താണ്, ഭഗവാനെ മനസ്സിലാക്കാത്തവർ ഒരു മനുഷ്യനെ പോലെയല്ലേ പെരുമാറുള്ളൂ. അതേസമയം പാണ്ഡവരൊക്കെ എന്താണ്, ശരിക്കും അതാണ് സുഹൃത്തായിട്ടാണ് കരുതിയത് അല്ലേ. എന്ന് വെച്ചാല് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അപ്പൊ അവരതനുസരിച്ച് പെരുമാറി. അപ്പൊ അവരോട് പക്ഷപാതമുള്ളതായിട്ട് തോന്നും. പക്ഷെ വാസ്തവത്തിൽ ഭഗവാൻ അങ്ങനെ അല്ല. അവരപേക്ഷിക്കുന്നു, അവരതുപോലെ കാണുന്നു. അതുകൊണ്ട് ഭഗവാൻ അവരോട് ആ രീതിയിൽ പെരുമാറുന്നു. നമ്മൾ എങ്ങനെയാണോ അങ്ങോട്ട് പെരുമാറുന്നത് അതേപോലെ ഭഗവാൻ പ്രതികരിക്കും എന്ന് നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പക്ഷപാതമുള്ളതായി പ്രത്യക്ഷത്തിൽ പ്രകടമായാലും നമുക്ക് ബാഹ്യം ആയിട്ട് തോന്നും. എങ്കിലും അദ്ദേഹത്തിന്റെ കരുണ സമമായാണ് വിതരണം ചെയ്യുന്നത് എല്ലാവരോടും ഒരേപോലെ. പക്ഷെ നമുക്ക് തോന്നും എന്താണ്, പക്ഷപാതം കാണിക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ചിലര് പറയും ഓ അവൻ ഭാഗ്യവാനാന്ന് പറയും. പക്ഷെ എന്താണ്, അവരുടെ പ്രവൃത്തി കൊണ്ടായിരിക്കും അവർ ഭാഗ്യവാന്മാരായിട്ടിരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധകളത്തിൽ ഭഗവത് സാന്നിധ്യത്തിൽ മരണപ്പെട്ടവർ ഉദാഹരണം പറയുന്നതാണ്. ഭഗവാൻ എല്ലാവരോടും ഒരേപോലെ കാരുണ്യം കാണിക്കുന്നു എന്നതിന് ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. ശത്രുപക്ഷത്തായിരുന്നു കൗരവരും ഒക്കെ എങ്കിലും അവർക്കെല്ലാം എന്ത് ചെയ്യാൻ പറ്റി, അവർക്കെല്ലാം മോചനം കൊടുക്കുകയുണ്ടായി ഭഗവാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ഭഗവത് സാന്നിധ്യത്തിൽ ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നപ്പോൾ മരണപ്പെട്ടവർക്കൊക്കെ ആവശ്യമായ യോഗ്യത ഇല്ലായിരുന്നിട്ടും കൂടി മോക്ഷം പ്രാപ്തമായി. അപ്പൊ പലർക്കും ഭഗവാൻ ശത്രുവായിട്ടാണ് കണ്ടതല്ലേ. പക്ഷെ അവർക്കും എന്ത് കിട്ടി, മോചനം കിട്ടി, മോക്ഷം കിട്ടി എന്നാണ്. എന്തെന്നാൽ ഭഗവത് സാന്നിധ്യത്തിലുള്ള മരണം ശരീരം വെടിയുന്ന ജീവാത്മാവിനെ എല്ലാ പാപഫലങ്ങളിൽ നിന്നും പരിശുദ്ധമാക്കി തീർക്കുന്നു. അപ്പൊ ഇവിടെ ഭീഷ്മസ്തുതിയിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട് എന്താണ്, ഭഗവാനെ നേരിട്ട് കണ്ട് അല്ലെ, എതിർവശത്ത് ശത്രുപക്ഷത്ത് നിൽക്കുമ്പോൾ നേരിട്ട് കാണാൻ പറ്റുന്ന, അർജുനനേക്കാൾ കൂടുതൽ അവർക്ക് കാണാൻ പറ്റിയെന്നാണ് പറയുന്നത്. അങ്ങനെ കണ്ടാണ് അവര് മരണം വരിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്തു, അവരുടെ പാപഫലങ്ങളിൽ നിന്നെല്ലാം അവർ മോചിതരായി. അവർക്ക് അങ്ങനെ മോചനം കിട്ടി.
ആകയാൽ മരണപ്പെടുന്നവന് അതീന്ദ്രിയധാമത്തിൽ എവിടെയെങ്കിലും ഒരിടത്ത് സ്ഥാനം ലഭിക്കുന്നു. വൈകുണ്ഠമോ, കുറെ അധികം വൈകുണ്ഠങ്ങളുണ്ടല്ലോ. അപ്പൊ ഓരോരുത്തരുടെ രീതി അനുസരിച്ച് അവർക്ക് എന്ത് ചെയ്യുന്നു, വൈകുണ്ഠത്തിലോ എവിടെയെങ്കിലും അവർക്ക് ഒരു സ്ഥാനം, അവർക്ക് അവിടെ ആ മോചനം അവിടെ എത്തിപ്പെടാനായിട്ട് അവർക്ക് സാധിച്ചു. ആരെങ്കിലും എങ്ങനെയെങ്കിലും സൂര്യരശ്മിയിൽ ഏൽക്കുന്ന വിധം വിവൃതനാകുന്നുവെങ്കിൽ അയാൾക്ക് ആവശ്യമായ ചൂടിന്റെയും അൾട്രാവയലറ്റ് രശ്മികളുടെയും പ്രയോജനം ലഭ്യമാവുക തന്നെ ചെയ്യുന്നു. ഇവിടെ വീണ്ടും സൂര്യന്റെ കാര്യം പറയുന്നു. നമ്മൾ സൂര്യരശ്മി ഏൽക്കുന്ന തരത്തിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുന്നു, സൂര്യരശ്മിയുടെ ചൂടും ലഭിക്കുന്നു, അൾട്രാവയലറ്റ് രശ്മിയുടെ പ്രയോജനം. നമ്മൾ പറയില്ലേ, വൈറ്റമിൻ ഡി തുടങ്ങിയവയൊക്കെ നമുക്ക് കിട്ടുന്നു എന്നാണ്. സ്കിന്നിൽ പല അസുഖങ്ങളും വരാതെയൊക്കെ ഇരിക്കുന്നത് സൂര്യരശ്മി ഏൽക്കുന്നത് കൊണ്ടാണ്. ആകയാൽ ഭഗവാൻ ഒരിക്കലും പക്ഷപാതി അല്ലെന്നതാണ് നിർണയം. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്, ഭഗവാൻ ഒരിക്കലും ആരോടും പാർഷ്യാലിറ്റി കാണിക്കുന്നില്ല. ഭഗവാൻ പക്ഷപാതിയാണെന്ന് സാമാന്യ ജനങ്ങൾ കരുതുന്നത് തെറ്റാണ്. അപ്പൊ എന്താ ഉദാഹരണം പറഞ്ഞത്, സൂര്യന്റെ ഉദാഹരണം പറഞ്ഞു. പിന്നെ ഏതാണ്, കൗരവ പക്ഷത്തുണ്ടായിരുന്നവരെല്ലാം എന്താണ്, മോചിതരായി അല്ലെ, ശത്രുപക്ഷത്തിൽ നിന്നവരെല്ലാം മോചിതരായി. അതെന്തുകൊണ്ടാണ്, ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടും ഭഗവാൻ പാർഷ്യാലിറ്റി കാണിച്ചില്ല എന്നതുകൊണ്ടുമാണ്. അല്ലെങ്കിൽ പാണ്ഡവർക്ക് മാത്രമേ, പാണ്ഡവ പക്ഷത്തുള്ളവർക്ക് മാത്രമേ മോചനം ലഭിക്കുകയുള്ളൂ എന്നതാണ്. ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മകർമ്മജ വിശ്വാത്മന്യജസ്യാകർത്തുമാത്മന തിര്യഗ്നൃ ഋഷിഷു യാദസു തത് അത്യന്ത വിഡംബനം. ഇത് പിരിച്ചു പറയാനുണ്ട്. ജന്മകർമ്മജ വിശ്വാത്മൻ അജസ്യ അകർത്തും ആത്മന എന്നാണ്. അജസ്യ അകർത്തും ആത്മന, അജസ്യ അകർത്തും ആത്മന തിര്യ. പിന്നെ ഇവിടെ ഏതാണ്, നരൻ എന്നുള്ള നരൻ എന്നുള്ള ഋഷിഷു തിര്യക് ഋഷിഷു യാദസു തത് അത്യന്ത വിഡംബനം. തത് അത്യന്ത വിഡംബനം. ഹരേ കൃഷ്ണ. ജന്മകർമ്മജ വിശ്വാത്മൻ അജസ്യാകർത്തുമാത്മനഃ തിര്യഗ്നൃ ഋഷിഷു യാദസു തത് അത്യന്ത വിഡംബനം. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ. ജന്മകർമ്മ വിശ്വാത്മൻ അജസ്യാകർത്തുരാത്മനഃ തിര്യം ഋഷിഷു യാദസു തദത്യന്ത വിഡംബനം. ഹരേ കൃഷ്ണ മാതാജി. തിര്യക് നരൻ ഋഷിഷു യാദസു തത് അത്യന്ത വിഡംബനം. ഹരേ കൃഷ്ണ. നിങ്ങൾ പിന്നെ വായിച്ച് എടുത്തോണ്ടാ മതി. പദാനുപദാർത്ഥം. ജന്മം, കർമ്മം, ചാവും, വിശ്വാത്മൻ അല്ലയോ വിശ്വപ്രപഞ്ചത്തിന്റെ ആത്മാവേ. എല്ലാത്തിന്റെയും ആത്മാവ് ഭഗവാനാണ് അല്ലെ, നമ്മൾ അതിന്റെ ഒരു അംശം മാത്രം. അജസ്യ എന്ന് വെച്ചാൽ ജനിക്കാത്തവൻ, ജനനരഹിതനായവന്റെ. അകർത്തു നിഷ്ക്രിയന്റെ, കർമ്മങ്ങൾ ചെയ്യാത്തതാണ് അകർത്തു എന്ന് പറയുന്നത്. ആത്മനഃ ജീവശക്തിയുടെ. പിന്നെ ഏതാണ്, തിര്യക് മൃഗം, നരൻ, ഋഷിഷു ഋഷിമാരിൽ, യാദസു ജലത്തിൽ, തത് അത്, അത്യന്തം വിഡംബനം വിഭ്രമിപ്പിക്കുന്ന. അപ്പൊ ഈ വാക്കുകളെല്ലാം പഠിച്ചോളണം. വിഭ്രമിപ്പിക്കുന്ന. ഹരേ കൃഷ്ണ. വിവർത്തന ഭാവാത്ത ശീലപ്രഭാതക്ക് ജയ. അല്ലയോ വിശ്വാത്മൻ, നിഷ്ക്രിയനായിട്ടും അങ്ങ് കർമ്മം ചെയ്യുന്നു. അപ്പൊ ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നു എന്തായിട്ടാണ്, വിശ്വാത്മൻ എന്നാണ്. വിശ്വത്തിന്റെ ഇതാണ്, വലിയ ആത്മാവാണ് അല്ലെ. അപ്പൊ പരമോദിവ്യോത്തമ പുരുഷനാണ് എല്ലാ വിശ്വത്തിന്റെ ആത്മാവ്. നിഷ്ക്രിയൻ, കർമ്മങ്ങളൊന്നും ചെയ്യാത്തവൻ, എന്നിട്ടും അങ്ങ് കർമ്മം ചെയ്യുന്നു. മനുഷ്യരൂപത്തെ അവതരിച്ചപ്പോ ഭഗവാൻ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ, മറ്റുള്ളവർക്ക് മാതൃകയാകുന്നതിന് വേണ്ടിയിട്ട്. ജീവാധാരമായ ശക്തിയും അജനുമാണെങ്കിലും അങ്ങ് ജന്മം എടുക്കുന്നു. അപ്പൊ കർമ്മം ചെയ്യേണ്ട ആളല്ല, എന്നാലും കർമ്മം ചെയ്യുന്നു. പിന്നെ ജനിക്കേണ്ട ആളല്ല, എന്നാലും ജനിക്കുന്നു അല്ലെ. അതെ, എല്ലാത്തിൻ്റെയും ജീവധാരമായ ശക്തി, എല്ലാ ജീവാത്മാക്കളുടെയും അല്ലെ, അതിന്റെ ശക്തി ഭഗവാനാണ്. ഭഗവാൻ ആസക്തനാണെങ്കിൽ, ആ ശക്തിയാണെങ്കിൽ ഭഗവാൻ ജന്മം എടുക്കുന്നു. ഇവയെല്ലാം തീർച്ചയായും ആശ്ചര്യകരം തന്നെ. മൃഗങ്ങൾ, മനുഷ്യർ, ഋഷികൾ, ജലജീവികൾ എന്നിവ
അത് യാദസ്സു ജലത്തിൽ വസിക്കുന്നവർ അല്ലെ, ജലജീവികൾ എന്നിവർക്കെല്ലാം ഇടയിൽ അങ്ങ് സ്വയം അവതരിക്കുന്നു. ഇത് അത്യന്തം വിഭ്രമജനകമാണ്. ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല എന്നതാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളാണ് അല്ലെ. ഓരോ കർമ്മം ചെയ്യാനായിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? അജനാണെങ്കിൽ ജന്മമെടുക്കുന്നു. കരയിൽ മാത്രമല്ല, ആരൊക്കെ ആയിട്ടാണ്? മൃഗങ്ങളുടെ ഇടയിൽ മൃഗമായിട്ട്, മനുഷ്യനായിട്ട്, ഋഷിയായിട്ട്, ജലജീവികളായിട്ട് ഒക്കെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? അവതാരം എടുക്കുന്നു. ഇതൊക്കെ നമുക്ക് വിഭ്രമം തോന്നുന്നതാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പൊ മനസ്സിലായല്ലോ, നരസിംഹമായിട്ടും അല്ലെ, അങ്ങനെ പല രൂപത്തില് ഭഗവാൻ അടുത്ത ഇതിൽ ഭാവാർത്ഥത്തിൽ ഓരോ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഭാവാർത്ഥം ശീലപ്രഭാതക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ അമ്പരപ്പിക്കുന്നവ മാത്രമല്ല, പ്രത്യക്ഷത്തിൽ പരസ്പര വിരുദ്ധമായി തോന്നുന്നവയുമാകുന്നു. എന്താണ്? മൃഗമായിട്ട് ജനിക്കുന്നു, മനുഷ്യനായിട്ട് ജനിക്കുന്നു, അങ്ങനെ പല വിധത്തിൽ അവതാരം എടുക്കുമ്പോൾ അതെന്താണ്? പരസ്പര വിരുദ്ധമായിട്ട് തോന്നുന്നു. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ അവയെല്ലാം തന്നെ മനുഷ്യന്റെ പരിമിതമായ ചിന്താശക്തിക്ക് ദുർജ്ഞേയമാകുന്നു. ജ്ഞാനം എന്താണ്? മനസ്സിലാക്കാൻ പറ്റാത്തതാണ് ദുർജ്ഞേയം. അപ്പൊ ഇതൊന്നും നമ്മുടെ ബുദ്ധി, ചിന്താശക്തിയൊക്കെ എന്താണ്? ലിമിറ്റഡ് ആണ് അല്ലെ, പരിമിതമാണ്. അതുകൊണ്ടാണ് നമുക്കിതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തത്. ഭഗവാന് ഓരോ അവതാരത്തിനും ഓരോ ഉദ്ദേശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതാരം എടുക്കുന്നത്. സകല അസ്തിത്വത്തിന്റെയും സർവ്വവ്യാപിയായ പരമാത്മാവ് ഭഗവാനാണ്. നമ്മുടെ അസ്തിത്വം എന്ന് പറയുന്നത് നമ്മളിപ്പോ മനുഷ്യനായിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയാണെങ്കിൽ, ഓരോ സത്തയാണെങ്കിലും എല്ലാത്തിൻ്റെയും പരമാത്മാവാണ്. എല്ലാത്തിൻ്റെയും പരമാത്മാവാണ് അസ്തിത്വത്തിന്റെ അടിസ്ഥാനം എന്നാണ് ഇവിടെ പറയുന്നത്. എങ്കിൽ തന്നെ മൃഗങ്ങളിൽ വരാഹമായ ഉദാഹരണം ഇവിടെ കൊടുക്കുന്നു. മൃഗങ്ങളിൽ വരാഹമായിട്ടും മനുഷ്യനില് രാമനായിട്ടും കൃഷ്ണനായിട്ടും ഋഷിരൂപത്തിൽ നരനാരായണൻ നമ്മൾ അവതാരം കേട്ടിട്ടുണ്ടല്ലേ. നാരായണനായിട്ടും നരനായിട്ടും അല്ലെ, നരൻ അർജുനൻ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ. പിന്നെ ജലജീവികളിൽ മത്സ്യം ആദ്യത്തെ അല്ലെ, മത്സ്യം കൂർമ്മം വരാഹം അങ്ങനെ പലതായിട്ട് വന്ന് ഭഗവാൻ അവതാരം എടുക്കുന്നു. ഓരോന്നിനും ഓരോ ലക്ഷ്യമുണ്ട്. എന്നിട്ടും അദ്ദേഹം അജനും ഏതൊന്നും പ്രവർത്തിക്കാനില്ലാത്തവനുമായി വിശേഷിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഇവിടെ പരസ്പര വിരുദ്ധം എന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ എന്താണ്? ഭഗവാൻ ജനിക്കേണ്ട ആളല്ല, പ്രവർത്തിക്കേണ്ട ആളല്ല. എന്നാലും ഭഗവാൻ ഓരോ അവതാരം എടുത്ത് മനുഷ്യർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ഈ മാനവ സമൂഹത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ ദേവന്മാർക്ക് വേണ്ടിയിട്ടും മനുഷ്യർക്ക് വേണ്ടിയിട്ടും ഒക്കെ, ഭക്തന്മാർക്ക് വേണ്ടിയിട്ടും ഒക്കെ എന്ത് ചെയ്യുന്നു? അദ്ദേഹം ഓരോ തരത്തില് ജന്മമെടുക്കുന്നു, അവതാരം എടുക്കുന്നു. ഇത് പരബ്രഹ്മത്തിന് പരബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാനെയാണ് പറയുന്നത്. യഥാർത്ഥ ബ്രഹ്മം ഏതൊന്നും തന്നെ പ്രവർത്തിക്കേണ്ടതായിട്ടില്ലെന്ന് ശ്രുതി മന്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന് കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട, കർമാതീതനാണ് അദ്ദേഹം എന്ന് ശ്രുതി എന്ന് പറഞ്ഞാൽ വേദങ്ങൾ തുടങ്ങിയവയല്ല, അതിൽ പറയുന്നുണ്ട്. ഭഗവാൻ സമാനരായിട്ടോ അതീതരായിട്ടോ ആരും തന്നെ ഇല്ല. ഭഗവാൻ ഈക്വലായിട്ടോ അല്ലെങ്കിൽ എബവ് അല്ലെ, വിരാട്, നമ്മള് ആദ്യത്തെ ശ്ലോകത്തിൽ പഠിച്ചതാണ് ഈ സെന്റൻസ്. അതിൽ ആദ്യത്തെ ശ്ലോകം ജന്മാതിശേതോ അതിൽ വരുന്നതാണ് അല്ലെ. അപ്പൊ ഭഗവാന് സമാനരായോ ഈക്വലായിട്ടോ അതീതരായിട്ടോ എബവ് ആയിട്ടോ ആരും തന്നെ ഇല്ല. കാരണം എന്താണ്? ഭഗവാൻ പരബ്രഹ്മമാണ്. അദ്ദേഹത്തിന് അനേകം വിധങ്ങളായ ശക്തികൾ ഉണ്ടെന്ന് മാത്രമല്ല, നമ്മൾ 6 തരത്തിലുള്ള ശക്തികളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ശക്താവേശ ശക്തി അല്ലെ, മന്വന്തര അവതാര, അതാണ് 6 വിധത്തിലുള്ള ശക്തികൾ. അതൊക്കെ ഉണ്ടെങ്കിലും സ്വതപ്രവർത്തമായ ജ്ഞാനം, ശക്തി, കർമ്മ എന്നിവയാൽ സർവ്വതും അദ്ദേഹത്തെ പൂർണ്ണമായി നിർവഹിക്കപ്പെടുന്നു. അപ്പൊ അദ്ദേഹത്തിന് പല ശക്തികളും ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഓരോ അവതാരത്തിലും ജ്ഞാനശക്തി, കർമ്മം ഇവയാൽ അദ്ദേഹം എല്ലാം പൂർണ്ണമായിട്ട് തന്നെ ചെയ്യുന്നു. ഓം പൂർണ്ണമത പൂർണ്ണമിതം എന്നുള്ള അത് വരുന്നുണ്ട്. ഈ പ്രസ്താവനകളെല്ലാം തന്നെ ഭഗവത് ലീലകളും രൂപങ്ങളും ചേഷ്ടിതങ്ങളും നമ്മുടെ പരിമിതമായ ചിന്താശക്തിക്ക് ദുർജ്ഞേയങ്ങളാണെന്നത് ഏതൊരു സന്ദേഹത്തിന് ഇട നൽകാതെ തെളിയിക്കുന്നു. അപ്പൊ ഭഗവാന്റെ രൂപം, പല രൂപങ്ങളിൽ ഭഗവാൻ അവതരിക്കുന്നു, പല ലീലകൾ ചെയ്യുന്നു. അതൊക്കെ നമുക്ക് ഈ മനുഷ്യർക്കൊന്നും മനസ്സിലാകുന്നതല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതിനൊക്കെ അതീതമായിട്ടുള്ള നമ്മുടെ ചിന്താശക്തിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. ഭഗവാൻ ഭാവനാതീതമായി ശക്തിമാനാകയാൽ അദ്ദേഹത്തിന് സർവ്വതും സാധ്യമാണ്.
എന്താണ് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി അല്ലെ, ശക്തി എന്ന് പറയുന്നത് അല്ല ഐശ്വര്യങ്ങളിൽ ഒന്നാണ് ഭഗവാന്റെ ശക്തി. അപ്പൊ ഭഗവാന്റെ ശക്തി അതായത് കൊണ്ട് അതിശക്തിമാനായത് കൊണ്ട് ഭഗവാൻ എന്ത് വേണേലും ചെയ്യാം. അതിനാൽ ആർക്കും അദ്ദേഹത്തെ കൃത്യമായി നിരൂപിക്കാൻ സാധ്യമല്ല, അളക്കാനായിട്ട് സാധിക്കത്തില്ല, ഭഗവാൻ എന്താണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ ഓരോ പ്രവൃത്തിയും സാമാന്യ വ്യക്തിക്ക് വിഭ്രമം ഉളവാക്കുന്നതാണ്. അപ്പൊ സാധാരണക്കാരന് അത് വിഭ്രമം ഉണ്ടാക്കും. ഇതെന്താണ് ഭഗവാൻ, ഇതാണ് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു, പ്രവർത്തിക്കുന്നു എന്നൊക്കെ തോന്നും. പക്ഷെ ഭഗവാനെ മനസ്സിലാക്കിയവർക്ക് അതൊന്നും അങ്ങനെ തോന്നത്തില്ല. വേദവിജ്ഞാനത്താൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധ്യമല്ല, എന്നാൽ ശുദ്ധഭക്തരാൽ അദ്ദേഹത്തെ അനായാസേന മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഗ്രന്ഥങ്ങൾ പഠിച്ചത് കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല, പക്ഷെ ശുദ്ധഭക്തി ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം. കാരണം ഭക്തർ ഭഗവാനുമായി ദൃഢമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെ. ഭഗവാന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ പോലെയാണ് ആര് വരുന്നത്, ഭക്തർ വരുന്നത് അല്ലെ. ആകയാൽ മൃഗങ്ങൾക്കും മധ്യേ ഭഗവാൻ അവതരിച്ചാലും അദ്ദേഹം ഒരു മൃഗമോ നരനോ ഋഷിയോ മത്സ്യമോ അല്ലെന്ന് ഭക്തർ അറിയുന്നു. അപ്പൊ ഏത് രൂപത്തിൽ ഭഗവാൻ അവതരിച്ചാലും ഇതെന്താണ്, ഭഗവാൻ തന്നെയാണെന്ന് ഭക്തർക്കറിയാനായിട്ട് സാധിക്കും അല്ലെ. ഇപ്പൊ കൂർമ്മ അവതാരമാണെങ്കിലും നരസിംഹാവതാരമാണെങ്കിലും വരാഹ അവതാരം മത്സ്യ അവതാരം ഏത് ആണെങ്കിലും ഇത് ഭഗവാൻ സാധാരണ മനുഷ്യന്റെ രൂപത്തിൽ വന്നാലും ഭക്തർക്ക് ഇത് ആരാണ്, മനുഷ്യനല്ല ഭഗവാനാണെന്ന് മനസ്സിലാകും. എല്ലാ പരിതസ്ഥിതിയിലും അദ്ദേഹം ശാശ്വതമായി പരമപുരുഷനായ ഭഗവാനാണ്. അപ്പൊ എന്ത് രൂപത്തിൽ വന്നു, എവിടെ ജനിക്കുന്നു എന്നതൊന്നും അല്ല പ്രശ്നം. എന്താണ്, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ശുദ്ധ ഭക്തർക്ക് സാധിക്കും. എവിടെ ജനിച്ചാലും ഏത് രൂപത്തിൽ ജനിച്ചാലും ഭഗവാൻ ആര് തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 31. ഗോപ്യാദദേ ത്വയി കൃശാഗസിധാമ താവത് യാതേ ദശാശു കലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം ദിനീയ ഭവഭാവനയാ സ്ഥിതസ്യ സാമാ വിമോഹയതി ഭീരഭി യദ്വിഭേദി. ഗോപ്യാദദേ ത്വയി കൃശാഗസിധാമ താവത് യാതേ ദശാശു കലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാമാം വിമോഹയതി ഭീരഭി യദ്വിഭേദി. ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി, സമയം കളയും. നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാദദേ ത്വയി കൃതാഗസീതാമതാപത് യാതേ ദദാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാമാം വിമോഹയതി ഭീരഭി യദ്വിഭേദി. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥം ഗോപി, ഗോപശ്രീ, യശോദ ആദതെ എടുത്തു ത്വയി അങ്ങയുടെ കൃതാഗസി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. കുടം പൊട്ടിച്ചുകൊണ്ട് നാമ കയർ താവത് ആ സമയം യായതിനാൽ തേ അങ്ങയുടെ ദശാവസ്ഥ അശ്രുകലില അശ്രുക്കളാൽ നിറഞ്ഞു കവിഞ്ഞ അഞ്ജന കൺമഷി സംഭ്രമ സംക്ഷോഭിച്ച അക്ഷം നേത്രങ്ങൾ വക്രം വദന നിനീയ താഴേക്ക് ഭയഭാവനയ ഭയവിചാരത്ത സ്ഥിതസ്യ സ്ഥിതിയെ സംബന്ധിച്ച സാ മാം എന്നെ വിമോഹയതി അന്താളിപ്പിക്കുന്നു. ഭയത്തിന്റെ മൂർത്തി മദ്ഭാവം പോലും യത് ആരെ വിഭേദി ഭയപ്പെടുന്നു. അപ്പൊ ഇവിടെ കുന്തി ദേവി ഏതിനെ കുറിച്ചാണ് പറയുന്നത്? ദാമോദര ലീലയെ കുറിച്ച് ഇവിടെ വർണ്ണിക്കുകയാണ് അല്ലെ. അപ്പൊ ഭഗവാൻ എന്താണ്, കൊച്ചുകുട്ടിയായിട്ട് ഗോകുലത്തില് വളർന്നപ്പോൾ കാണിച്ചു കൂട്ടിയ കുസൃതികളും അതെല്ലാം ഭഗവാന്റെ ബാല്യകാല ലീലകളാണ് അല്ലെ. അപ്പൊ എന്ത് ചെയ്തു, യശോദാ മാതാവ് അറിയാതെ ഇത് ഭഗവാനാണെന്ന് യശോദാ മാതാവിന് അറിയുന്നില്ല, പക്ഷെ ദേവകി മാതാവിന് അറിയാം ഇത് ഭഗവാനാണെന്നല്ലേ. കാരണം എന്താണ്, ഭഗവാൻ അവതരിച്ചപ്പോ തന്നെ നാരായണ രൂപത്തിലാണ് അവതരിച്ചതല്ലേ. ആവശ്യപ്പെട്ടപ്പോഴാണ് ചെറിയ കുഞ്ഞായിട്ട് ഇരുകൈകളുള്ള കുട്ടിയായിട്ട് മാറിയതൊക്കെ. അതേസമയം യശോദാ മാതാവിന് ഇത് ഭഗവാനാണെന്ന് മനസ്സിലാകുന്നില്ല, തന്റെ ചെറിയ കുട്ടിയാണെന്നുള്ള ഭാവത്തിലാണ് യശോദാ മാതാവ് നന്ദഗോപരും ഒക്കെ പെരുമാറുന്നത്. ഗോപികമാരും എല്ലാവരും ഗോപന്മാരും ഒക്കെ അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ദാമോദര ലീലയെ കുറിച്ച് പറയുന്നത് നമുക്കിതെല്ലാം അറിയാം അല്ലെ. ഈ ദാമോദര ലീല സമയത്ത് അദ്ദേഹം ഭഗവാൻ കാണിച്ച ഈ ലീലകളെല്ലാം എന്നെ അമ്പരപ്പിക്കുന്നു എന്നാണ് ആര് പറയുന്നത്, കുന്തി ദേവി ഇവിടെ പറയുന്നത്. കണ്ണില മഷിയൊക്കെ കലങ്ങി നയനങ്ങൾ എന്താണ്
കണ്ണുനീര് ഒലിപ്പിച്ചു അല്ലെ, എല്ലാവരുടെയും കണ്ണുനീര് ഒപ്പുന്നയാളാണ് ഇപ്പൊ കരഞ്ഞ അല്ലെ. അപ്പൊ ദാമോദര ലീലയെ മുഴുവൻ ഭഗവാൻ കരയുകയായിരുന്നു എന്നാണ് പറയുന്നത്. അല്ലാത്തപ്പോ സമയമെല്ലാം ഭഗവാൻ എപ്പോഴും പുഞ്ചിരിച്ച് നമ്മൾ കണ്ടിട്ടുള്ളൂ അല്ലെ. അതേസമയം ദാമോദര ലീലയിൽ മുഴുവൻ കരച്ചിലോട് കരച്ചിലായിരുന്നു. അപ്പൊ വേണ്ടാതെ എന്താണ് അശ്രു വന്നില്ലെങ്കിലും കണ്ണുകൾ തിരുവി കണ്ണുനീരുണ്ടാക്കി കൺമഷിയെല്ലാം കലക്കി അങ്ങനെ. പിന്നെ ഇവിടെ പറയുന്നത് എന്താണ്, ഭയത്തിന്റെ ആൾരൂപം പോലും അങ്ങേ ഭയപ്പെടുന്നു. അപ്പം ഭയം ഒരു ആൾരൂപത്തിൽ വന്നാല് അതും ഭഗവാനെ ഭയപ്പെടുന്നു. എന്നിട്ട് ഇവിടെ എന്താണ് ആരുടെയാണ് ഇവിടെ ആരുടെയാണ് യശോദയുടെ അല്ലെ വടി കണ്ടിട്ട് ഭയപ്പെട്ട് ഓടുന്നു, കയറ് കണ്ടിട്ടും വടി കണ്ടിട്ടും ചെറിയ വടി കണ്ടിട്ടും ഭയപ്പെട്ട് ഓടുന്നു അല്ലെ, ഓട്ടം ഓടുന്നു. അപ്പൊ അവിടെ മുഴുവൻ ഓടി നടന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ എന്താണ്, അതല്ല ഭഗവാന്റെ ഒരു ലീല. ഇതൊക്കെ എങ്ങനെ സാധിച്ചു എന്നാണ് ഇവിടെ കുന്തിദേവി അതിശയം പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ത് വേണമെങ്കിലും കാണിക്കാം, എന്ത് കുസൃതി വേണമെങ്കിലും എന്ത് ലീലകൾ ആടാനും സാധിക്കും. അതൊക്കെ എന്നെ എന്ത് ചെയ്യുന്നു, ഞാനിതെല്ലാം അതിശയിക്കുന്നു, വിഭ്രമം ഉണ്ടാക്കുന്നു എന്നാണ് ഇവിടെ കുന്തിദേവി പറയുന്നത്. ഭാവാർത്ഥം ശില പ്രഭാതത്തിന്റെ പരമപുരുഷനായ ഭഗവാന്റെ ലീലകളാൽ സൃഷ്ടിക്കപ്പെടുന്ന വിഭ്രമത്തിന്റെ മറ്റൊരു വ്യാഖ്യാനം ഇവിടെ നൽകിയിരിക്കുന്നു. അപ്പൊ വേറൊരു ലീല, ബാല്യകാല ലീല. എല്ലാ പരിതസ്ഥിതിയിലും പരമപുരുഷനായ ഭഗവാൻ പരമോന്നതനാകുന്നു എന്നത് നേരത്തെ വിവരിച്ചു കഴിഞ്ഞു. ഭഗവാൻ പരമോന്നതനാണെങ്കിൽ അതേസമയം തന്റെ ശുദ്ധ ഭക്തരുടെ സമക്ഷത്തിൽ അടുത്ത് എന്ത് ചെയ്യുന്ന സമക്ഷം എന്ന് വെച്ചാൽ അടുത്ത് ഒരു കളിപ്പാവയാണെന്നതിനും ഒരു സവിശേഷ ദൃഷ്ടാന്തം ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാവരെയും കരുക്കളാക്കുന്ന ഭഗവാൻ ഇവിടെ സ്വയം ആരുടെ, യശോദ മാതാവിന്റെ ഒരു കളിപ്പാവയായിട്ട് മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശുദ്ധ ഭക്തന്റെ കളിപ്പാവയായിട്ട് ഭഗവാൻ മാറും എന്നതിന്റെ ഒരു ഉദാഹരണം. ഭഗവാന്റെ ശുദ്ധഭക്ത കലർപ്പറ്റ പ്രേമത്താൽ മാത്രമാണ് ഭഗവാന് സേവ സമർപ്പിക്കുന്നത്. അത്തരം ഭക്തിയുടെ സേവനം നിർവഹിക്കുമ്പോൾ ശുദ്ധഭക്തൻ പരമപുരുഷനായ ഭഗവാന്റെ പദവിയെ വിസ്മരിക്കുന്നു. അപ്പൊ ഇവിടെ യശോദാ മാതാവ് എന്താണ്, വെറും ഒരു കുഞ്ഞായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ വളരെ സ്നേഹത്തിൽ നമ്മളെ ഭക്തന് അല്ലെ, ശുദ്ധ ഭക്തന് ഭഗവാനെ പലപ്പോഴും എന്താണ് ചിലരൊക്കെ നീ എന്നൊക്കെ വിളിച്ച് സംസാരിക്കും അല്ലെ. അപ്പൊ എന്താണ് അത്ര അടുപ്പം വരുന്നത്. അപ്പം നേരത്തെ തന്നെ ആരാണ്, അർജുനൻ തന്നെ എന്താണ് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലേ, ഞാൻ അറിഞ്ഞില്ല ഇതെല്ലാം കണ്ട് വിശ്വരൂപം എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ അല്ലെ, ഞാന് സുഹൃത്തെ, സഖാവേ, പിന്നെ ഗോവിന്ദ എന്നൊക്കെ പല പേരുകളിലൊക്കെ വിളിച്ചു ഒരുമിച്ച് ഉറങ്ങി ഉണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. കളിത്തമാശ പറഞ്ഞു, അപ്പൊ കളിയാക്കിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നു അല്ലെ. അപ്പൊ അങ്ങനെയാണ്, അതൊക്കെ എന്താണ്, കലർപ്പറ്റ പ്രേമഭാവത്തിലാണ് ഭഗവാൻ ഇതെല്ലാം കാണുന്നത്. അത്തരം ഭക്തിയുടെ സേവനം നിർവഹിക്കുമ്പോൾ ശുദ്ധഭക്തൻ പരമപുരുഷനായ ഭഗവാന്റെ പദവിയെ വിസ്മരിക്കുന്നു. ബഹുമാന ആദരങ്ങളോടെ അല്ലാതെ പരിശുദ്ധ സ്നേഹത്താൽ നൈസർഗികമായി സേവനം അനുഷ്ഠിക്കപ്പെടുമ്പോൾ ഭഗവാന് ഭക്തരുടെ ആ പ്രേമയുധ സേവനത്തെ കൂടുതൽ ആസ്വദിച്ച് സ്വീകരിക്കുന്നു. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ ഗുരുവായൂർ അമ്പലത്തിലെ കഥ പറയുന്നുണ്ട് അല്ലെ, കുഞ്ഞുകുട്ടിയും വളരെ സ്നേഹത്തോടെ കൊടുത്തപ്പോ എല്ലാ ഇതാണ് പ്രസാദവും ഭഗവാൻ കഴിച്ചു എന്ന് പറയുന്നില്ല. അതെന്താണ്, അവിടെ സ്നേഹഭാവം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ പ്രേമമായിരുന്നു, സ്നേഹമാണ് അവിടെ കാണുന്നത്. സാധാരണയായി നമ്മൾ എന്ത് കൊടുത്താലും ഭഗവാൻ എന്താണ് ഭക്തിയോടെ വൃത്തിയോടെയൊക്കെ കൊടുത്താലും സ്നേഹത്തോടെ കൊടുത്താലും സ്വീകരിക്കും. അതുകൊണ്ടാണ് പത്രം പുഷ്പം ഫലം തോയം എന്നൊക്കെ പറയുന്നത് അല്ലെ, നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചത്. സാധാരണയായി ഭക്തർ ആദര മനോഭാവത്തോടാണ് ഭഗവാനെ ആരാധിക്കുന്നത്. എന്നാൽ എപ്പോഴൊരു ഭക്തൻ ശുദ്ധമായ പ്രേമ വാത്സല്യങ്ങൾ നിമിത്തം ഭഗവാനെ തന്നെക്കാൾ മുഖ്യത്വം കുറഞ്ഞവനായി കണക്കാക്കുന്നുവോ അപ്പോൾ അദ്ദേഹം അതിയായ സംപ്രീതനാകുന്നു. ഇപ്പൊ ഇവിടെ ഗോപികമാരും ഗോപന്മാരും ഒക്കെ ചെയ്യുന്നത് ഏതാണ്, കളിക്കൂട്ടുകാരനായിട്ടാണ് അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോ അതേപോലെ യശോദാ മാതാവ് തന്നെക്കാൾ പ്രായം കുറഞ്ഞ എന്ന് വെച്ചാൽ അത്ര ബഹുമാനമൊന്നും കൊടുക്കേണ്ട ആളായിട്ട് കാണുന്നില്ല. അപ്പോഴാണ് അദ്ദേഹം യഥാർത്ഥത്തില് എന്താണ് ആസ്വദിക്കുന്നത് എന്നാണ്. ഭഗവാൻ അവതരിക്കുന്നത് പലപ്പോഴും ആസ്വാദനത്തിനും കൂടെയാണ്. ഈ ഭാവനയിലാണ് ഗോലോക വൃന്ദാവനമാകുന്ന ഭഗവത് ധാമത്തിൽ ലീലകൾ അരങ്ങേറുന്നത്. അപ്പൊ എന്താണ്, ഭഗവാന് എന്താണ് ബഹുമാനങ്ങൾ അല്ലാതെ സ്നേഹം കൊണ്ട് മൂടാനാണ് ഭഗവാൻ ഇഷ്ടം എന്നാണ് ഇവിടെ പറയുന്നത്. സ്നേഹമാണ് ഇവിടെ ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ബഹുമാനത്തെക്കാൾ. കൃഷ്ണന്റെ മിത്രങ്ങൾ അവരിൽ ഒരുവനായി അദ്ദേഹത്തെ കരുതുന്നു. ആദരവർപ്പിക്കേണ്ട പ്രധാന വ്യക്തിയായി അവർ ഭഗവാനെ കരുതുന്നില്ല.
ഭഗവാന്റെ മാതാപിതാക്കൾ അവരെല്ലാവരും ശുദ്ധഭക്തരാണ്. അദ്ദേഹത്തെ ശിശുവായി മാത്രം കരുതുന്നു. മാതാപിതാക്കളുടെ ശാസനകളെ വേദമന്ത്ര പ്രാർത്ഥനകളെക്കാൾ അതിരേകമായ സന്തുഷ്ടിയോടെ ഭഗവാൻ സ്വീകരിക്കുന്നു. ഒരു ആചാര്യം പറയുന്നു, വേദമന്ത്രങ്ങൾ ഉരുവിടുമ്പം നമ്മൾ പ്രത്യേക തരത്തിലാണ് വേദമന്ത്രങ്ങൾ ഉരുവിടുന്നത്, അതൊക്കെ വളരെ ബഹുമാനത്തിലാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, ഓക്കെ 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 ഇതൊക്കെ ഞാൻ എത്ര കേട്ടിരിക്കുന്നു എന്ന് പറയുന്നതാണ്. അതേസമയം ഒരു ഭക്തൻ നേരിട്ട് പ്രാർത്ഥന ചൊല്ലുമ്പോ സ്നേഹത്തോടെ ആണ് പറയുന്നത് അല്ലെ. ആ സ്നേഹത്തോടെ പറയുമ്പോ അതാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം. മറ്റത് ആചാരം പോലെ പറയും. ഇതാണെങ്കിലോ സ്നേഹത്തോടെയാണ് ഭക്തർ എപ്പോഴും പറയുന്നത്. ഹരേ കൃഷ്ണ, സമയമായി. ഇത് വായിച്ചു തീർക്കണോ? തീർക്കാം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവാൻ ഏതാണ്? ബഹുമാനത്തെക്കാൾ ഏറ്റവും ഇഷ്ടം ഏതാണ്? സ്നേഹത്തോടെ പറയുന്നതാണ് അല്ലെ. സ്വന്തം ഫ്രണ്ട്സ് പറയുന്ന പോലെ പറയുന്നതാണ് ഇഷ്ടം. ഹരേ കൃഷ്ണ. ഭക്തിയോടെ സ്നേഹത്തോടെ അതാണ് ഭഗവാൻ കൂടുതൽ ഇഷ്ടം. അതേപോലെ തന്റെ കാമികുമാരുടെ പരുഷവചനങ്ങളെയും വേദസ്തുതികളെക്കാൾ ആസ്വാദ്യകരമായി അദ്ദേഹം സ്വീകരിക്കുന്നു. അപ്പൊ ഗോപീഗീതം ഒക്കെ ഭഗവാൻ കൂടുതൽ ഇഷ്ടമായിരുന്നു. രാസലീലയുടെ ഇടയ്ക്ക് ഭഗവാൻ അപ്രത്യക്ഷമാകുന്നു. അപ്പൊ വിപ്രലംബ ഭാവത്തില് ഗോപികമാര് ഭഗവാനെ സ്തുതിക്കുന്നതും ഭഗവാന്റെ ഗുണഗണങ്ങളൊക്കെ പാടുന്നതും വളരെ സ്നേഹത്തോടെ ഭക്തിയോടെ അതാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം. സാമാന്യ ജനങ്ങളെ ആകർഷിക്കാനായി ഗോലോക വൃന്ദാവനമാകുന്ന ഭഗവാന്റെ അതീന്ദ്ര രാജ്യത്തെ നിത്യലീലകളെ അവതരിപ്പിക്കാനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഭൗതിക ലോകത്തിൽ അവതരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വളർത്തമ്മയായ യശോദാ മാതാവിന്റെ സമക്ഷം പൂർണ്ണമായ അധീനതയെ അനുപമമായ രീതിയിൽ പ്രകടമാക്കി. അപ്പൊ ഇവിടെ ഗോലോകത്തിൽ ഭഗവാൻ വൃന്ദാവനത്തിലെ ഭഗവാൻ എല്ലാം ആസ്വദിക്കുന്ന ആളാണ് അല്ലെ. എല്ലാ രസങ്ങളും മാധുര്യഭാവവും എല്ലാം അവിടെ ഉണ്ട്, വാത്സല്യഭാവം എല്ലാം അവിടെ ഉണ്ട്. അപ്പൊ അദ്ദേഹം അതേ തരത്തിൽ അവതരിപ്പിക്കാനാണ് ഇവിടെ ഭൗതിക ലോകത്തിൽ എത്തിയത്. അപ്പൊ യശോദാ മാതാവ് ഭഗവാനെ നിയന്ത്രിക്കുന്ന ആളാണ് അല്ലെ. അപ്പൊ ആ നിയന്ത്രണം ഭഗവാന് വളരെ ഇഷ്ടമായി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സമക്ഷം പൂർണ്ണമായ അധീനതയെ ആരെ ഡിപ്പെൻഡ് ചെയ്യുന്നു? യശോദാ മാതാവിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. ഭഗവാനാണ് എല്ലാം നിയന്ത്രിക്കുന്ന ആളല്ലേ. പക്ഷെ ഇവിടെ വന്നപ്പോ യശോദാ മാതാവിന്റെ നിയന്ത്രണത്തില് ആണ് ആര് നിൽക്കുന്നത്? ഭഗവാൻ നിൽക്കുന്നത് എന്നാണ്. അത് ഭഗവാൻ ആസ്വദിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ യശോദാമാവ് കമ്പെടുക്കുന്നതും അതേപോലെ തന്നെ കയറെടുക്കുന്നതും എല്ലാം ഭഗവാൻ ആസ്വദിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഭഗവാൻ അദ്ദേഹത്തിന്റെ ശിശുസഹജമായ കുസൃതികളാൽ യശോദാ മാതാവ് കലങ്ങളിൽ സൂക്ഷിച്ചിരുന്ന കലം പൊട്ടിച്ചു പാഴാക്കുകയും അദ്ദേഹത്തിന്റെ മിത്രങ്ങൾക്കും കളിക്കൂട്ടുകാർക്കും വിതരണം ചെയ്യുകയും പതിവാക്കിയിരുന്നു. അതൊക്കെ ഭഗവാന്റെ ഒരു രസമാണ് അല്ലെ. വൃന്ദാവനത്തിലെ കലം ഉടയ്ക്കുന്നത് ഗോപസ്ത്രീകളുടെ അല്ലെ പാലും തൈരും ഒക്കെ കൊണ്ടുപോകുമ്പോ അവരെ ഉടയ്ക്കുന്നതും ഒക്കെ അവർക്ക് കുട്ടികളായിട്ട് കളിക്കുന്നത് അല്ലെ. അതൊക്കെ വളരെ ആസ്വദിച്ച് കളിച്ചു എന്നാണ് പറയുന്നത്. വൃന്ദാവനത്തിലെ വിസ്തൃതരായ വാനരന്മാരും ഭഗവാന്റെ ഈ ദയാവായ്പിന്റെ ആനുകൂല്യം വേണ്ടവോളം അനുഭവിക്കുന്നത് ഉൾപ്പെട്ടിരുന്നു. ഈ വാനരന്മാരെ കുറിച്ച് പറയുന്നത് ശ്രീരാമ ഭഗവാന്റെ വനവാസ കാലഘട്ടത്തിൽ ഭഗവാനെ സഹായിച്ചിരുന്നവരാണ് ഈ വാനരന്മാർ എന്നാണ് അല്ലെ. അവരെല്ലാമാണ് ദ്വാപരയുഗത്തില് ഇവിടെ വൃന്ദാവനത്തില് വാനരന്മാരായിട്ടൊക്കെ എത്തിയെന്നാണ് പറയുന്നത്. അപ്പൊ അവരെയും എന്ത് ചെയ്തു? അന്നൊന്നും കൊടുക്കാൻ പറ്റിയില്ല ഭഗവാൻ അല്ലെ. ശ്രീരാമചന്ദ്രൻ അവർക്കൊന്നും കൊടുത്തില്ലല്ലോ. അപ്പൊ അവരെ ഇപ്പൊ കളിക്കൂട്ടുകാരെ പോലെയാണ് അവരോട് പെരുമാറുന്നതും അവർക്കെല്ലാം വെണ്ണയും എല്ലാം ഇഷ്ടം പോലെ കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇത് ദർശിച്ച യശോദാ മാതാവ് ശുദ്ധ പ്രേമത്താൽ തന്റെ അതീന്ദ്രിയ ശിശുവിനെ ശിക്ഷിക്കുന്നതായി അഭിനയിക്കാൻ ആഗ്രഹിച്ചു. യശോദാ മാതാവ് ഒരു പാശം എടുത്ത് കയറെടുത്ത് സാധാരണ എല്ലാ വീടുകളിലും ചെയ്യുന്നത് പോലെ ഭഗവാനെ കെട്ടിയിടുമെന്ന് ഭയപ്പെടുത്തി. യശോദാ മാതാവിന്റെ കയ്യിലെ കയർ ദർശിച്ച ഭഗവാൻ ഒരു ശിശുവിനെ പോലെ തന്റെ ശിരസ് കുനിച്ച് കരയാൻ തുടങ്ങുകയും അശ്രുക്കൾ അദ്ദേഹത്തിന്റെ കപോലങ്ങളിൽ കവിഞ്ഞൊഴുകുകയും അദ്ദേഹത്തിന്റെ മനോഹര നേത്രങ്ങളിലെ കൺമഷി പടരുകയും ചെയ്തു. ഇതൊക്കെ നമ്മൾ രസിച്ച ആളാണ് ദാമോദര ലീലയിൽ. ഭഗവാന്റെ പരമോന്നത പദവിയെ കുറിച്ച് ബോധ്യമുള്ളതിനാൽ കുന്തി ദേവി ഭഗവാന്റെ ഈ ചിത്രത്തെ ആരാധിക്കുന്നു. അപ്പൊ യശോദ പ്രേമഭാവത്തിൽ ആസ്വദിച്ച കാര്യം കുന്തി ദേവി ഇവിടെ ആരാധിക്കുന്നു എന്നാണ്. ആ ഭാവം ഇവിടെ കുന്തി ദേവി സ്മരിച്ച്
ആരാധനയോടെയാണ് കാണുന്നത്. ഇത് എപ്പോഴാണ് നടക്കുന്ന കാര്യം? കുന്തിദേവി സ്തുതി എപ്പോഴാണ്? ഭഗവാൻ ദ്വാരകയിലേക്ക് തിരിച്ചു പോകുന്ന സമയത്താണ് അല്ലെ? മഹാഭാരത യുദ്ധത്തിന് ശേഷം യുധിഷ്ഠിരനെയൊക്കെ രാജാവാക്കി വാഴിച്ചതിന് ശേഷം തിരിച്ചു പോകുന്ന സമയത്താണ് കുന്തിദേവി പ്രാർത്ഥിക്കുന്നതും ഇതെല്ലാം സ്മരിക്കുന്നത്. ഭഗവാനെ സ്മരിക്കുകയാണ് ഇതെല്ലാം പറഞ്ഞിട്ട്, ഭഗവാനോട് നേരിട്ട് പറഞ്ഞ് സ്മരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഇവിടെ ഏതുവരെ വായിച്ച്? ഭയസ്വരൂപം പോലും ഭഗവാന് ഭയം ഒരു രൂപം എടുത്ത് വന്നാലും ആ രൂപം ഭഗവാനെ ഭയപ്പെടുന്നു എന്നിരിക്കെ സാമാന്യ രീതിയിൽ ഭഗവാനെ ശിക്ഷിക്കാൻ ആഗ്രഹിച്ച അദ്ദേഹത്തിന്റെ മാതാവിനെ ഭഗവാൻ ഭയപ്പെടുന്നു. അപ്പൊ എന്താണ് സാമാന്യ രീതി എന്ന് പറഞ്ഞാൽ? നമ്മളെല്ലാവരും അല്ലെ നമ്മളെ മക്കളെയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ കൊച്ചുമക്കളെയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ, അതാണ് സാമാന്യ രീതി എന്ന് പറയുന്നത്. അപ്പൊ കുസൃതി കാണിച്ച് ആരും എന്ത് ചെയ്യാ അടിക്കാനായിട്ട് നോക്കും അല്ലെ, ഭാവിക്കും. നമ്മൾ പക്ഷെ ഒന്ന് തട്ടിയാലും എന്താണ് സ്നേഹത്താലുള്ള ശിക്ഷയാണ് അല്ലേ ഇത്. അപ്പൊ ഇവിടെ എന്താണ് അങ്ങനെ ചെയ്യാൻ പോയ ആരാണ്? യശോദാ മാതാവിനെ പോലും ഭഗവാൻ ഭയപ്പെടുന്നതായി അഭിനയിച്ചു. കുന്തിദേവി ഭഗവാന്റെ ഉദാത്ത പദവിയെ കുറിച്ച് ബോധവതിയായിരുന്നു. ഉന്നതമായിട്ടുള്ള പദവി, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കിയിരുന്നു അല്ലെ. ആരാണ്? നബിയും ആണല്ലേ. എന്നിട്ട് പോലും ഭഗവാൻ വെറും നബിയും അല്ല, ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കിയിരുന്നു. അതേസമയം യശോദാ മാതാവ് അങ്ങനെയല്ലായിരുന്നു. രണ്ടുപേരും തമ്മിലുള്ള താരതമ്യമാണ് ഇവിടെ പറയുന്നത്. കുന്തിദേവി ഭഗവാനെ യഥാർത്ഥ ഭഗവാനായി കണ്ടു, യശോദാ മാതാവ് തന്റെ അതീന്ദ്രിയമായ ശിശുവായിട്ട് കണ്ടു അല്ലെ. ആകെ യശോദാ മാതാവിന്റെ പദവി കുന്തിദേവിയുടേതിനേക്കാൾ ശ്രേഷ്ഠം. അപ്പൊ എന്താണ് ഇവിടെ? യഥാർത്ഥ സ്നേഹമാണ് ആര് കാണിക്കുന്നത്? യശോദാ മാതാവ് കാണിക്കുന്നത് അല്ലെ, ഭഗവാനാണെന്ന് അറിയാതെ. അതേസമയം കുന്തി ദേവി കാണിക്കുന്നത് ഏത് തരത്തിലുള്ള? ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആദരവാണ്. മറ്റത് ഏതാണ്? സ്നേഹം. ബഹുമാനം, ആദരവ്. ഇവിടെ ആണെങ്കിൽ സ്നേഹമാണ് യശോദാ മാതാവ് അല്ലെ. അതാണ് വ്യത്യാസം. യശോദാ മാവിന് ഭഗവാനെ തന്റെ ശിശുവായിട്ട് ലഭിച്ചു. അതേസമയം തന്റെ ശിശു സ്വയം ഭഗവാനാണെന്ന വസ്തുതയെ അദ്ദേഹം യശോദാ മാതാവിനെ പൂർണ്ണമായിട്ട് വിസ്മരിപ്പിച്ചു. അപ്പൊ യശോദാ മാതാവിന് ഒരിക്കലും അത് മനസ്സിലായില്ല എന്നുള്ളതാണ്. ഇപ്പൊ വാ തുറന്ന് എല്ലാ ബ്രഹ്മാണ്ടങ്ങളെ കാണിച്ചു എങ്കിലും അപ്പൊ യശോദാ മാതാവ് അമ്പരന്നു. എന്നിട്ടും എന്ത് ചെയ്തു? അത് ഭഗവാൻ സ്മരണയിൽ നിന്ന് മാച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അത് ഓർമ്മയിരുന്ന ഭഗവാൻ എന്ന രൂപത്തിലായിരിക്കും അടുത്ത് പ്രവർത്തിക്കുന്നത്. യശോദാ മാതാവ് സ്നേഹത്തിലല്ല, മകൻ എന്നുള്ള സ്നേഹത്തിലായിരിക്കത്തില്ല. അതുകൊണ്ട് എല്ലാ സ്മരണയിൽ നിന്ന് മാച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഉദാത്ത പദവിയെക്കുറിച്ച് യശോദാ മാതാവ് ബോധവതിയായിരുന്നെങ്കിൽ ഭഗവാനെ ശിക്ഷിക്കാൻ അവർ നിശ്ചയമായും ശങ്ക കാട്ടിയേനെ, മടി കാണിച്ചേനെ. എന്നാൽ സ്നേഹസമ്പന്നയായ യശോദയുടെ മുന്നിൽ ശിശു സഹജമായ എല്ലാ വിലാസങ്ങളും പ്രകടമാക്കാൻ ആഗ്രഹിച്ച ഭഗവാൻ അവര് തന്റെ പദവിയെക്കുറിച്ച് വിസ്മൃതയാക്കി എന്നാണ്. ഞാൻ പരമദിവ്യോത്തമന പുരുഷനാണെന്നുള്ളത് മനസ്സിലാക്കിക്കാതെ ആണ് ഭഗവാൻ അവിടെ ലീലകൾ നടത്തിയത് എന്നാണ്. അമ്മയും മകനും തമ്മിലുള്ള ഈ സ്നേഹവിനിമയം തീർത്തും സ്വാഭാവികമായ രീതിയിലാണ് നിർവഹിക്കപ്പെടുന്നത്. ഇവിടെ ഒരു ആചാര്യം പറഞ്ഞത്, ഇവിടെ ശിശു കെട്ടിയിടാൻ നിന്നപ്പോ എന്താണ്, എനിക്ക് ഒരുപാട് പദ്ധതികളുണ്ട്. മറ്റു വീടുകളിലൊക്കെ പോയി വെണ്ണ മോഷ്ടിക്കാനുണ്ട്, പിന്നെ കുരങ്ങന്മാർക്ക് അവർക്കൊക്കെ എടുത്തു കൊടുക്കാനുണ്ട്. എനിക്കങ്ങനെ ഒരുപാട് ജോലികളുള്ള ദിവസമാണ് അമ്മ എന്നെ പിടിച്ചു കെട്ടാൻ നോക്കുന്നത്. അപ്പൊ എന്താണ്, അതുകൊണ്ട് ഭഗവാൻ ആദ്യം സന്നദ്ധനായില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ബാക്കി ലീലകൾ ഒരുപാട് പുറത്തു പോയി ചെയ്യാനുണ്ട് എന്നതുകൊണ്ട്. പക്ഷെ എന്താണ്, അമ്മയുടെ വിഷമം കണ്ടപ്പോഴാണ് കെട്ടിയിടാനായിട്ട് അമ്മ ഒരുപാട് പ്രയത്നിക്കുന്നു. എപ്പോഴും കർമ്മം ചെയ്യുന്നവര് ഭഗവാൻ എന്റെയും സപ്പോർട്ട് ചെയ്യും അല്ലെ. അപ്പൊ അമ്മ എന്നെ കെട്ടാനായിട്ട് ഒരുപാട് പ്രയത്നിച്ചത് കൊണ്ടാണ് നിന്ന് കൊടുത്തതെന്നാണ് പറയുന്നത്. അമ്മയും മകനും തമ്മിലുള്ള സ്നേഹവിനിമയം തീർത്തും സ്വാഭാവികമായ രീതിയിലാണ് നിർവഹിക്കപ്പെടുന്നത്. ഭഗവാനും ഒരു ഭക്തിയും എന്ന തരത്തിലുള്ള ഈ രംഗം സ്മരിച്ച കുന്തി ദേവി ആശ്ചര്യഭരിതയായി. ഭഗവാൻ ഇതൊക്കെ എങ്ങനെ സാധിച്ചു? അതീന്ദ്രിയമായ മാതൃപുത്ര വാത്സല്യത്തെ പ്രകീർത്തിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അപ്പൊ അതീന്ദ്രിയ തലത്തിൽ ആരാണ്? യശോദാ മാതാവും ഭഗവാനും അല്ലെ, കുഞ്ഞു ഭഗവാനും ഇവിടെ കളിക്കുന്നു എന്നുള്ളതാണ്.
അപ്പൊ അതിന് ഇത് പ്രകീർത്തിക്കുകയായിരുന്നു ചെയ്തത്. സർവശക്തനായ ഭഗവാനെ പോലെ തന്റെ സ്നേഹഭാജനമായ ശിശുവായി നിയന്ത്രിക്കാൻ കഴിഞ്ഞ യശോദ മാതാവിന്റെ അദ്വിതീയമായ വാത്സല്യ പദവിയെ ചൊല്ലി അവരെ പരോക്ഷമായി സ്തുതിക്കുകയാണ് ഇവിടെ. അപ്പൊ എന്താണ്, മറ്റാർക്കും കിട്ടാത്ത, ഈവൻ ദേവകിക്ക് പോലും കിട്ടിയില്ല അല്ലെ? ദേവകിക്ക് മകനായി ജനിച്ചുവെങ്കിലും ഈ വാത്സല്യവും ലീലകളെല്ലാം ആസ്വദിക്കാൻ സാധിച്ചത് ആർക്കാണ്? യശോദാ മാതാവിനാണ് അല്ലെ? അതാണ് താതാത്മ്യമില്ലാത്തത്, അതാണ് ഇവിടെ അദ്വിതീയമായ എന്നിവിടെ പറയുന്നത്. ഒന്നുമായിട്ടും കമ്പയർ ചെയ്യാൻ പറ്റാത്തത്. അങ്ങനത്തെ ഒരു വാത്സല്യ പദവിയാണ് ആർക്ക് കിട്ടിയത്? യശോദാ മാതാവിനെ കിട്ടിയ. അതുകൊണ്ട് യശോദാ മാതാവിനെ വളരെ ശ്രേഷ്ഠയാണ് എന്നിവിടെ ആസ്വദിക്കുകയാണ് കുന്തിദേവി ചെയ്യുന്നത്. വംശകൽപ്പതരൂപസ്യ കൃപാ സിന്ധുഭേവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ